എന്റെ ക്യാമറ കണ്ണുകൾക്ക് കണ്ണ് ഞെട്ടണം അവർ സീ ഫുഡ് കൊണ്ട്. അപ്പൊ വെറൈറ്റി ഐറ്റംസ് ആയിക്കോട്ടെ അല്ലേ. ഇത് മാത്രല്ലല്ലോ മരിച്ചോ ഞണ്ട് 300 വേണം ഏട്ടാ. ഇതോ ഇതാ ഈ സാധനത്തിന് പൈസ ഇതിലാണ് പൈസ. അതിന് പൈസ അത് പക്ഷേ ഞാനെടുക്കൂല. കടിക്കുവോ? കട്ടി വെച്ചേക്കുന്നോണ്ട് കടിക്കുവോ ഏട്ടാ. അല്ല ഇറുക്കുവോ അതിന്റെ കൈന്റെ ഇതിൽ കൈ വെച്ച് നോക്കിയ നീതി. പേടിക്കരുത് പേടിക്കരുത്, പേടിച്ചാൽ ഇവർക്ക് മനസ്സിലാവും നമ്മളെ കടിക്കാനുള്ളതെന്ന്. അതുകൊണ്ട് നമ്മൾ എന്തിനാ ഇങ്ങനെ കാണിക്കും? അതിന്റെ ആക്സസിൽ പിടിക്കും, അതിലാണ് പിടിക്കേണ്ട. എന്റെ കണ്ണ് അവിടെ ഇരിക്കുന്നു. നീ എങ്ങനെ നിനക്ക് ദേഷ്യം വരുന്നുണ്ടോടാ? ഇതിനെ കാണിച്ചോടെ. ബാക്കി രംഗഭാഗങ്ങൾ നമ്മൾ ഫോണിലെടുക്കുകയാണ്. ഇതിന്റെ എസ് ഡി കാർഡ് ഫുള്ളായി, അതുകൊണ്ട് തൽക്കാലം ഫോണിലെടുക്കുന്നു. ഇതെല്ലാം ഇതിലേക്കാക്കണം. കൈ കാണിച്ചാ മതി. കടി മേടിച്ച് കൂട്ടുന്ന നമുക്കിപ്പോ കാണാം. സ്ഥിരത്തോടൊന്ന് വന്ന് കണ്ണൂരിൽ നിന്ന് ഞണ്ടിന്റെ കടി കൊണ്ടിട്ട് പോകുന്നുണ്ട്. കുടഞ്ഞിടന്നിട്ട് എന്നാ വേണ്ട, എടുക്കണ്ട എടുക്കണ്ട, റിസ്ക്. കടിച്ചാ വരല്. കെട്ടൊക്കെ പോകുന്ന എപ്പോഴാ നോക്കിയാ മതി. നമ്മൾ കൈവരൽ പോലൊരു സാധനം വെച്ചു കൊടുത്താൽ ഇത് ഇറുക്കും എന്നറിയാമായിരുന്നു. വിദേശത്തേക്ക് പോകുന്ന പച്ചക്കളർ കണ്ടാ മനസ്സിലാവൂലേ പച്ചക്കാല. കിലോന് 1300 രൂപ വിലയുള്ള പച്ചക്കാല ഞണ്ട്. അല്ല എനിക്ക് പിടിക്കാൻ അറിയാം. അച്ചാച്ചി ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഇത് കെട്ട് പൊട്ടിച്ച് വരുമ്പോഴത്തെ എന്റെ ആ ഒരു അവസ്ഥ ഒന്ന് ഓർത്ത് കെട്ടി വെച്ചേക്കുന്നുണ്ട്. എത്ര ധൈര്യമായിട്ട് എടുക്കുന്ന കേട്ടാ. ചക്രനിധി ആ വരല്ലോ ഓർത്ത് നോക്കിയേ. അമ്മ കൈ ഒന്ന് ഓർത്ത് നോക്കിയാ. പൊന്നല്ലേ, നമുക്ക് ഇതിനെ പറ്റിക്കാം. ഇറുക്കടാ ഇറുക്കടാ, സ്വന്തം കൈ വന്നപ്പോ അതിന് ഇറുക്കാൻ മടിയാണ്. ഇങ്ങോട്ട് വാ, ഞാൻ കാണിക്കട്ടെ സ്വന്തം കൈ. ഇങ്ങനെ കാണിക്ക്. എങ്ങനെ? അതിന്റെ സ്വന്തം കൈ ഞാൻ വായിൽ വെച്ച് കൊടുത്തു ഞെറുക്കാൻ. അപ്പൊ അത് ഞെറുക്കുന്നില്ല. ഞെറുക്കടാ എടാ, ഞെറുക്കടാ, ധൈര്യം ഉണ്ടാ, ഞെറുക്കടാ, ധൈര്യം ഉണ്ടെ. കെട്ടഴിച്ച് വെച്ചിട്ട് വരാൻ നേർക്ക് നേർ. എന്നാ ഞാൻ തീർന്നെന്ന് നോക്കിയാൽ, എന്നാ ഞാൻ തീർന്നെന്ന് നോക്കിയാൽ ഇതിന്റെ കൈ അഴിച്ച ഇതന്നെ തീർക്കും. അല്ല ഇതിനെ ഇങ്ങനെ കൊണ്ടുപോയാലും എങ്ങനെയെ കൊല്ലും? കൊല്ലരുത്. ഇവിടൊക്കെ എവിടെ നോക്കിയാലും സീ ഫുഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ കെട്ടഴിച്ച ഇതന്നെ പിടിക്കും. എന്റെ വിരല് മുറിക്ക്. കടിച്ച മുറിയല്ലേ വിരല്? പിന്നെ പിന്നെ കിട്ടിയ കുറച്ച് ആ ചെറുതൊക്കെ കടിക്കത്തില്ലേ? എല്ലാം കടിക്കും. എന്നെന്താ വളർന്നു വരാൻ അനുവദിക്കാത്ത? എന്നെന്താ വളർന്നു? ഞങ്ങളുടെ കമ്പനിയിൽ ചേട്ടാ ഇത് എത്ര കിലോ ഉണ്ടോ? ഏകദേശം 1 കിലോ ഉണ്ടോ? ഇല്ലല്ലോ, അര കിലോ ഇല്ല, കാക്കിലോ ഉണ്ടോ? കാക്കിലോ മേലുണ്ട്. കാക്കിലോ മേലെ വെള്ളത്തിനടുത്ത് കരയിൽ ഇട്ടും പോരെ. അതിനായിട്ട് ഡിസ്കൗണ്ട്സ് മോഞ്ഞു കൈ കൊടുത്തെ. വാവേ തൊട്ടു നോക്ക്. അയ്യോ ചമ്മി പോയി സ്വന്തം കയ്യെ കടിച്ച്. ഇതാർക്കല്ലേ നമുക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്താലോ ബോക്സിലിട്ട്. ഇതിപ്പോ എന്താകുന്നു? എടുക്കുന്നോ? എടുക്കാം. നോക്കി നോക്കി ആ ചെറിയ ജീവൻ ഉണ്ടോ? ഇല്ല. ഒക്കെ ചൂണ്ടായിട്ട് പിടിച്ചാ. ഇതെന്ത് മീന? മീനോട് മീനാട്ടോ ഇവിടെ വന്നേ. പിന്നെ കരിമീൻ്റെ കൂട്ടത്തിലിടാം. പിന്നെ കുഞ്ഞുവാവയാ. പിന്നെയും ഞണ്ട് ഇത് കടിക്കൂലേ? ഞങ്ങൾ തന്നെ തന്തിരിച്ചു. ഇത്ര സാധനങ്ങളുണ്ട്, നമ്മൾ വേറെ കുറെ മേടിച്ച്. അത് പോരാഞ്ഞിട്ട് ഇത്രയും കൂടെ ഉണ്ട്. ഇന്ന് രാത്രി മുഴുവനുള്ള പരിപാടി. നേരം വെളുക്കുന്ന പിടിക്കാൻ മേടിക്കുക. അവിടെ വേറെ ഒരാൾ ചൂണ്ട ഇടുന്നുണ്ട്, നമ്മൾ അതും മേടിക്കും. പിടിക്കാൻ മേടിക്കുക. മറ്റുള്ളവരും കഷ്ടപ്പെടും. നന്ദി പറഞ്ഞങ്ങ് പോയാലോ. ചേട്ടാ ഒളിച്ചിട്ട് പിടിച്ചു. വില എത്രയാണെന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ല, അത് കമ്പനി രഹസ്യമാണ്, അത് പുറത്ത് പറയത്തില്ല. ഞങ്ങൾ കൊടുത്തോ കൊടുത്തോ അമ്മ കൊടുത്തു. അമ്മന് വിഷമമല്ല അല്ലേ നിധി? നിധി പറഞ്ഞിട്ടുണ്ട് അമ്മ കൊടുക്കത്തില്ല. ചേട്ടാ
ചേട്ടന്റെ കഞ്ഞിയിലൊന്നും പാറ്റായിരുന്നില്ല, ഞാൻ ചൂണ്ടയിട്ട കൊമ്പനെ മാത്രമേ പിടിക്കൂ. ചെറുതിനായിട്ട് ഞാൻ വിട്ടു വെച്ചേക്കാം. അല്ലേ ചേട്ടൻ ഈ സൈസുള്ള മീൻ പോലെ, ഞാൻ കൊമ്പനെ മാത്രമേ പിടിക്കൂ. ചേട്ടൻ വീട് എവിടെയാ? കുത്തോറമ്പുള്ള ചേട്ടനാട്ടാ, അറിയാവോ? നോക്കൂ, അറിയാവോ ചേട്ടൻ? അറിയാന്ന് പറയും, സത്യമായിട്ട് അറിയാവോ? ആ മീനൊക്കെ ആൾക്കാർക്ക് അതെന്നല്ലേ. അപ്പൊ നമുക്ക് പോവാം. ഇനിന്റെ ഈ കാർക്കൂന്തലുണ്ടല്ലോ ഇത്ര നീളമുള്ള, എനിക്കിതൊരു കേശഭാരമാണ്. ഇത് കുറെ ഇങ്ങനെ കൊണ്ട് വെട്ടിക്കളയണം, വാല് പോലെയായി. അടുത്ത അതാണ് നമ്മുടെ ലക്ഷ്യം. ഈ തലമുടി എന്ന് പറയുന്ന കേട്ടത് എത്ര വെട്ടിക്കളഞ്ഞാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ കാണാം ഇത് പിന്നെ ഇതുപോലെ വാല് പോലെ എന്ന് പറഞ്ഞു. മാത്രല്ല പെൺകുട്ടികളുടെ സൗന്ദര്യം ഒന്നും തലമുടി ഒന്നും ഉണ്ടല്ലോ. ചേച്ചി കുട്ടി നമുക്ക് വെട്ടി ഇറങ്ങിയേക്കാൻ പറയാം. ഞാനിവിടെ ഇരിക്കാം. നമ്മുടെ ജോലി എളുപ്പം നമ്മൾ ചെയ്യില്ലേ. ഇവിടെ ഇരിക്കും. ഡ്രൈ ആയിട്ടുണ്ടല്ലോ. സ്കിന്ന് ഡ്രൈ ആണേ. അല്ല ഇത് സ്പാ ഒക്കെ ചെയ്ത സ്പാ ചെയ്യുമ്പോഴും സ്മൂത്തനിങ് ചെയ്യുമ്പോൾ മാത്രം ആ ഒരു പിന്നെ നനയ്ക്കുന്നത് വരെ നല്ല സ്മൂത്ത് ആയിരിക്കും. ഒന്ന് നനഞ്ഞ് കഴിയുമ്പോൾ അത് പോകും. അതിൻ്റെ തന്നെ മാസ്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടുള്ള ഇടുമ്പോൾ കുഴപ്പമില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് കൊണ്ടുപോകും. പിന്നെ മുട്ട അടിച്ച് നോക്കിയിട്ടുണ്ട് കൊച്ചിൻ്റെ, ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ മുട്ട അടിച്ച് നോക്കി. അപ്പോൾ വരുന്നത് ഈ മുടി തന്നെയല്ലേ? അല്ല പിന്നെ പിഴുത് കളഞ്ഞു നോക്കണം. എന്തോന്ന് പറയാ, മുടി വെട്ടുന്ന പിന്നെ ഞാനെന്തോ പറയാനാ? അത് വെട്ടും, അതങ്ങോട് പിടിക്കുക. ചേനന്റെ പേരെന്താ? ചേനന്റെ പേര് ഞങ്ങളിങ്ങനെയൊക്കെയാ. ആയി വരുന്നതേ ഉള്ളു ചാനല്. നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്. പ്രശസ്തയായ യൂട്യൂബറായി വരുന്നതേ ഉള്ളൂ. അവിടെ കുറച്ച് കാലം പിടിക്കുന്നേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല. പൊഴിയുക, മുറിക്കുക, വെട്ടുക, വീണ്ടും വരിക, അത് തന്നെ. അതിനൊക്കെ വിഷമിക്കായിരുന്നുണ്ടല്ലോ. അല്ല മുടിയൊക്കെ പൊഴിയെന്ന് ഓർത്ത് സങ്കടപ്പെടാതിരുന്നു. അതിന് സമയം അങ്ങനെയൊക്കെ പൊഴിയുവാണെങ്കിൽ മുട്ട അടിക്കണം. പിന്നെ മുടി എന്താ ചെയ്യാൻ നോക്കുന്നത്? നല്ലത് കാത്ത് സംരക്ഷിക്കാലോ. അധികം എടുക്കണ്ട. ഒരു മിനിറ്റ് വെട്ടാൻ തോന്നുന്നു. വിടട്ടെ. എന്റെ പ്രശസ്തമായ മുടി വെട്ടി വീഴുന്നത് കണ്ടോ? അത്ര മതി. ആരും വിഷമിക്കണ്ട, കുറച്ച് ദിവസം വീണ്ടും അത്രയാവും. ഇതിനായി മുടി വെട്ടി കളഞ്ഞാണ്. വാല് പോലെ ആയി കഴിഞ്ഞ പിന്നെ അത് ഭംഗി പോയി. അതിന്റെ ഇങ്ങനെ എന്റെ പാവമായിട്ട് അറിഞ്ഞിട്ട് ഇതൊന്നും വീഡിയോ ഇട്ട് കാണത്തില്ല. അനുവദിച്ച് പറയാം. വീണ മുടിയിലകൾ പൊളിഞ്ഞ് വീണ കേശഭാരം.
അപ്പോൾ ഇന്നത്തെ കമൻറ്റിൽ വിജയ എന്ന് പറഞ്ഞൊരു ചേച്ചി എന്നോട് വളരെ സ്നേഹത്തോട് പറഞ്ഞു, ഒന്നും വിചാരിക്കരുത്, ഒരു 3 ഇഞ്ച് നീളം കുറയ്ക്കാൻ. ഞാൻ ആവശ്യത്തിന് നീളം കുറച്ചിട്ടുണ്ട്. മുടിവെട്ടി കഴിഞ്ഞ് ആ പുറത്തുനിന്ന് നിധി എന്തോന്ന് ചോദിക്കുന്നത്, മുടി വെട്ടാൻ തുടങ്ങി വന്നു. ഇപ്പൊ അങ്ങനെ ആ ബാക്ക് ഭാഗം നേരിതായിട്ട് തോന്നുന്നില്ല. കട്ടി ഇത് വൈഫിന്റെ ചാച്ചിയാ. നിർത്തട്ടെ, വല്ലതും പറയാനുണ്ടോ? രസമുണ്ട്. ശുണ്ടരിയാ മാത്രേ കളറുള്ളൂ ഇപ്പോ, അത് കുറച്ച് വളരെ മാറിപ്പോളൂ. കട്ട് ചെയ്തോ?